वासुदेवाय ഏവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയത്തിലെ 31-ാം ദശകം ആരംഭിക്കുകയാണ്. ഇത് വാമനന്റെ ത്രിവിക്രമ രൂപത്തെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. 1-ാമത്തെ ശ്ലോകം. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ പ്രേക്ഷണാ സർവതാപി താമാരാധ്യന്നജിത രജയന്നഞ്ജലിം സഞ്ജഗാദ മത്തക്കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. ഭഗവാന്റെ പാദതീർത്ഥം മൂർധാവിലണിഞ്ഞ ഭാഗ്യവാനായ ആ മഹാബലി തൻ്റെ മുന്നിലെത്തിയ വാമനമൂർത്തിയുടെ ശരീരത്തിൻ്റെ തേജസ് കണ്ട് ഈ വടു എല്ലാ തരത്തിലും പൂജിക്കപ്പെടേണ്ടവനാണ് എന്ന് തീരുമാനിച്ചു. കൈകൂപ്പിക്കൊണ്ട് അദ്ദേഹം വാമനമൂർത്തിയോട് ഇപ്രകാരം പറഞ്ഞു. അല്ലയോ ബ്രാഹ്മണകുമാര, അങ്ങ് എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? ധനമോ ഭക്ഷണമോ ഭവനമോ അതോ ഭൂമിയോ? എന്തു തന്നെ ആയാലും ഞാൻ അങ്ങേക്ക് ദാനം ചെയ്യാം, അല്ലെങ്കിൽ ദാനം ചെയ്യുന്നു. ഇവിടെ കരുതിക്കൂട്ടി അല്ലെങ്കിലും മഹാബലി പറയുന്നത് സർവം പ്രദാസ്യേ എന്നാണ്. എല്ലാം എല്ലാം എൻ്റെ കയ്യിലുള്ള എല്ലാം തന്നെ, താൻ തന്നെയും താനും തൻ്റെ അഹന്തയും ഉൾപ്പെടെ എല്ലാം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് കരുതിക്കുട്ടി അല്ലെങ്കിൽ പോലും അദ്ദേഹം പറയുകയാണ്. പ്രീത്യാദൈത്യസ്തവതനുമഹ പ്രേക്ഷണാത് സർവതാപി താമാരാധ്യന്നജിതരജയന്നഞ്ജലിം സഞ്ജഗാദ മത്തക്കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനം അവനീം വാപി സർവം പ്രദാസ്യേ.